الحمد لله، الحمد لله رب العالمين، الحمد لله بنعمته تتم الصالحات، نحمده ونستعينه ونؤمن به ونتوكل عليه، أشهد أن لا إله إلا الله وأشهد أن محمدًا عبده ورسوله. اللهم صل على محمد وعلى آل محمد كما صليت على إبراهيم وعلى آل إبراهيم وبارك على محمد وعلى آل محمد كما باركت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. يا أيها الذين آمنوا اتقوا الله ولتنظر نفس ما قدمت لغد واتقوا الله إن الله خبير بما تعملون. صدق الله العلي العظيم. സഹോദരന്മാരെ, സഹോദരികളെ, കരുണാവാരിധിയായ പടച്ചതമ്പുരാന്റെ കൽപ്പനകൾ പാലിച്ചുകൊണ്ട് ജീവിക്കണമെന്ന് പ്രത്യേകമായി ഓർമ്മപ്പെടുത്തുകയാണ്. അള്ളാഹുവിൻ്റെ പ്രീതി റിളവാനും മിനല്ലാഹി അക്ബർ. പടച്ചതമ്പുരാൻ നമ്മളെ സംബന്ധിച്ച് തൃപ്തിപ്പെടുക, അള്ളാഹുവിനെ സംബന്ധിച്ച് നമ്മളും തൃപ്തിപ്പെട്ടവരായി തീരുക, അള്ളാഹുവും നമ്മളും തമ്മിലുള്ള ഏറ്റവും ഊഷ്മളമായ ബന്ധത്തിൻ്റെ സ്വഭാവം അതാണ്. റളിയല്ലാഹു അൻഹും വറളൂ അൻഹു. അള്ളാഹു അവരെ സംബന്ധിച്ച് തൃപ്തിപ്പെട്ടിരിക്കുന്നു, അള്ളാഹുവിനെ സംബന്ധിച്ച് അവരും തൃപ്തിപ്പെട്ടിരിക്കുന്നു. ആ ഒരു പദവിയിലേക്ക് ഉയരാൻ, ജീവിതത്തെ നയിക്കാൻ നമ്മളൊക്കെ നിരന്തരമായി പരിശ്രമിക്കണമെന്ന് വസീയത്ത് ചെയ്യുകയാണ്. ജന്നാത്തുൽ ഫിർദൗസ് ആകാശഭൂമികളോളം വിശാലമായ സ്വർഗം, അത് നമ്മുടെ മുഖ്യ പ്രചോദനമാകണം. നമ്മുടെ വികാര വിചാരങ്ങൾ, നമ്മുടെ വാക്കുകൾ, നമ്മുടെ പ്രവൃത്തികൾ, നമ്മുടെ ബന്ധങ്ങൾ, സന്തോഷ ദുഃഖങ്ങൾ എല്ലാം ആ ഒരു കാഴ്ചപ്പാടിൽ, ആ ഒരു അടിസ്ഥാനത്തിൽ നിന്നുകൊണ്ട് നിയന്ത്രിക്കാനും പ്രയോജനപ്പെടുത്താനും നമ്മൾ സദാ ശ്രമിക്കണം. ഖൈറു ഉമ്മത്തായി, ഉത്തമ സമൂഹമായി മാനവരാശിക്ക് മുമ്പിൽ എണീറ്റ് നിൽക്കേണ്ടുന്ന നമ്മുടെ ഉത്കൃഷ്ടമായ ഗുണങ്ങളെ സംബന്ധിച്ച് വിശുദ്ധ ഖുർആൻ അതിൻ്റെ പ്രായോഗിക വ്യാഖ്യാനമായിട്ടുള്ള പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സുന്നത്ത് ധാരാളമായി നമ്മളെ പഠിപ്പിച്ചിട്ടുണ്ട്. അങ്ങനെയുള്ള ഒരു പഠനത്തിൽ നിങ്ങൾ ഏറ്റവും ഉത്തമരായി തീരാൻ, പ്രത്യേകിച്ചും പൊതുസമൂഹത്തിൽ ജീവിച്ചുകൊണ്ടിരിക്കുമ്പോൾ, പ്രവർത്തിച്ചുകൊണ്ടിരിക്കുമ്പോൾ നിങ്ങൾക്ക് ഇസ്ലാമിനെ പ്രതിനിധാനം ചെയ്യാൻ ഉണ്ടായിരിക്കേണ്ടുന്ന നാലു ഗുണങ്ങൾ അള്ളാഹുവിന്റെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം ഒരു തിരുവചനത്തിൽ നമ്മളെ പഠിപ്പിക്കുകയുണ്ടായി. വർത്തമാനകാലത്തെ അതിനെ നമ്മൾ അഭിമുഖീകരിക്കുമ്പോൾ ഏറെ പ്രസക്തമായിട്ടുള്ള നാല് ഗുണങ്ങളാണ്. അൻ അബ്ദുല്ലാഹി ബിൻ അംർ റളിയല്ലാഹു അൻഹുമ قال قال رسول الله صلى الله عليه وسلم اربع اذا كن فيك وما عليك ما فاتك من الدنيا. اذا നാല് കാര്യങ്ങൾ, ആ നാല് കാര്യങ്ങൾ നിങ്ങളിൽ ഉണ്ടെങ്കിൽ
പിന്നെ നിങ്ങളിൽ മറ്റൊന്നും ഇല്ലെങ്കിലും ഒരു നഷ്ടവും സംഭവിക്കുകയില്ല. വമാ അലൈക മാ ഫാതക മിന ദുനിയ, ദുനിയാവിൽ എന്തുതന്നെ നിനക്ക് നഷ്ടപ്പെട്ടാലും ആ നഷ്ടങ്ങളെ പരിഹരിക്കാൻ ആ നാലു കാര്യങ്ങൾ മതിയാകും. അതിനർത്ഥം മറ്റൊന്നും വേണ്ട എന്നല്ല, മറ്റെല്ലാം അപ്രധാനങ്ങളാണ് എന്നുമല്ല. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ നമുക്ക് ശിക്ഷണം നൽകുമ്പോ, സഹാബത്തിന് ശിക്ഷണം നൽകിക്കൊണ്ടിരിക്കുമ്പോ ഓരോ സംഗതികളും അതിന്റെ പ്രാധാന്യത്തിൽ ഉൾക്കൊള്ളാൻ ഇത്തരം ഗൗരവമായിട്ടുള്ള ചില ആമുഖങ്ങൾ അതിന് പറയാറുണ്ട്. അതിൽപ്പെട്ട ഒരാമുഖമാണ് ആ നാലു കാര്യങ്ങൾ. ഹിഫ്ൽ അമാനത്തിൻ വസിദ്ഖു ഹദീസിൻ വഹുസ്നു ഖലീഖത്തിൻ വഇഫ്ഫത്തും ഫീ തുഅമതിൻ, നാല് കാര്യങ്ങൾ. ഹിഫ്ൽ അമാനത്തിൻ, അമാനത്തിനെ ജാഗ്രതയോടുകൂടി അതിന്റെ കടപ്പാടുകൾ നിർവഹിക്കുക, സൂക്ഷിക്കുക, ഉത്തരവാദിത്വപൂർണമായിട്ട് അതിനെ നിർവഹിക്കുക. ഒന്നാമത്തെ കാര്യം വസിദ്ഖു ഹദീസിൻ, സംസാരത്തിൽ എന്നല്ല ജീവിതത്തിലുടനീളം സത്യവാൻമാർ ആവുക. യാ അയ്യുഹല്ലദീന ആമനു തഖുല്ലാഹ വകൂനൂ മഅസ്സാദിഖീൻ, മുഅ്മിനുകളെ നിങ്ങൾ മുത്തഖീങ്ങളായി തീരണം, നിങ്ങൾ സത്യവാന്മാരോടൊപ്പമായിരിക്കണം. മൂന്നാമത്തത് വഹുസ്നു ഖലീഖത്തിൻ, നല്ല സ്വഭാവം, ഉത്കൃഷ്ടമായ സ്വഭാവചര്യകൾ. നാലാമത്തത് വഇഫ്ഫത്തും ഫീ തുഅമതിൻ, അന്തസ്സുള്ള ജീവിത വിഭവം, ഹറാം കലരരുത്, ഹലാലായിരിക്കണം, മാന്യതയുള്ളതായിരിക്കണം, അന്തസ്സാർന്നത് ആയിരിക്കണം. യഥാർത്ഥത്തിൽ ഈ നാലു കാര്യങ്ങളെ നമ്മൾ നിരീക്ഷിച്ചാൽ ഇത് കേവല ഇസ്ലാമിക മൂല്യങ്ങളല്ല. ഇസ്ലാമിക മൂല്യങ്ങൾക്ക് അതിൽ വലിയ പ്രാധാന്യമുണ്ട്. ആ നിലക്ക് വായിക്കുമ്പോൾ അതിന് ചില അർത്ഥതലങ്ങളുണ്ട്. എന്നാൽ ഇതേത് ഉത്തമമായ വ്യക്തിയിലും മാന്യമായ കുടുംബത്തിലും ഉദാത്തമായ സമൂഹത്തിലും ഉണ്ടായിരിക്കേണ്ടുന്ന മാനവിക മൂല്യങ്ങളാണ്. അതിന് ഇസ്ലാമിന്റെ മാനങ്ങളുണ്ട്. എല്ലാവരിലും അതുണ്ടായാൽ അന്തസ്സാർന്ന ഒരു വ്യക്തിത്വമുണ്ടാകും, ഒരു കുടുംബമുണ്ടാകും, ഒരു സമൂഹം രൂപപ്പെടും, ഒരു സാമൂഹിക ജീവിത ക്രമം ഉണ്ടായിത്തീരും. ഹിഫ്ൽ അമാനത്തിൻ, ഉത്തരവാദിത്തങ്ങൾ, അമാനത്തുകൾ അതിന്റെ ജാഗ്രതയിൽ കാണുക. അതിന് ഇസ്ലാമിക മൂല്യങ്ങളിലേക്ക് വരുമ്പോ വളരെ ആഴങ്ങളുണ്ട് അതിന്. ഒന്ന് പടച്ച തമ്പുരാനോടുള്ള നമ്മുടെ ഉടമ്പടി തന്നെ, ഒരു വലിയ അമാനത്ത് വഹിച്ചവരാണ് നമ്മൾ. ഇന്ന അറലിനൽ അമാനത്താല സമാവാത്തി വല്ലർ വൽ ജിബാലി ഫഅബൈന അൻ യഹ്മിൽനഹ വഅശ്ഫഖന മിൻഹ ഫഹമലഹ ലിൻസാൻ ഇന്നഹു കാന ളലൂമൻ ജഹൂല. ഈ നിയമങ്ങൾ ബാധകമായി തീരുന്ന, വ്യവസ്ഥകൾക്കനുസൃതമായി പോകേണ്ടുന്ന ആ അഹ്ദത്തു തക്ലീഫ്, അത് നമ്മൾ അല്ല പറയുകയാണ് ആകാശഭൂമികളോട് വെച്ചുകൊടുത്തു. സ്വാതന്ത്ര്യത്തോടുകൂടി ഇഷ്ടമുണ്ടെങ്കിൽ സ്വീകരിക്കാം, ഇല്ലെങ്കിൽ തള്ളിക്കളയാം. അങ്ങനെയുള്ള മനുഷ്യന് നൽകിയിട്ടുള്ള സവിശേഷമായ ഈ ഖലീഫ എന്ന പദവി,
ആകാശഭൂമികളുടെ മുന്നിൽ വെച്ച് നോക്കി അവര് പറഞ്ഞു, നമുക്ക് വേണ്ട, കഴിയൂല നമുക്ക്. അത് പർവ്വതങ്ങൾക്ക് മുന്നിൽ വെച്ച് നോക്കി സമ്മതിച്ചില്ല, ഒരു സൃഷ്ടിയും സമ്മതിച്ചില്ല. ഞങ്ങൾ എന്താണോ റബ്ബ് പറയുന്നത് അതനുസരിച്ച് അങ്ങനെ പോയിക്കോളാം, വേറെ സ്വാതന്ത്ര്യമൊന്നും വേണ്ട. മനുഷ്യൻ അതിനേറ്റെടുത്തു. മനുഷ്യന്റെ സവിശേഷത പ്രത്യേകത ഖുർആൻ എടുത്തു പറഞ്ഞതാണ്, അല്ലാഹുവോടുള്ള അമാനത്ത്. അവിടെ നിന്നങ്ങോട്ട് താഴെ തട്ടുവരെ വലിയ വലിയ ഉത്തരവാദിത്തങ്ങളിലുള്ള അമാനത്ത്, അതുപോലെ കുടുംബത്തിൽ, വീട്ടിൽ പിതാവ്, മാതാവ്, ഭാര്യ, ഭർത്താക്കന്മാർ, മക്കൾ, അയൽപക്ക ബന്ധങ്ങൾ, അങ്ങനെ വിശാലമായിട്ടുള്ള സമൂഹം, ആത്മമിത്രങ്ങൾ, വ്യത്യസ്ത കാഴ്ചപ്പാടുള്ളവർ, അവിടെയൊക്കെ അമാനത്തുണ്ട്. ആ അമാനത്തിനെയൊക്കെ നന്നായിട്ട് പരിചരിക്കുക, അതിനെ പരിഗണിച്ചുകൊണ്ടുള്ള ജീവിതമാവുക. അത് നമ്മുടെ ഉത്തരവാദിത്തങ്ങൾ വർദ്ധിച്ചു വരുമ്പോ അത് കൂടിക്കൂടി വരും. ചെറിയ കുട്ടിയിൽ നിന്ന് യുവാവാകുമ്പോ, അവിടെ നിന്ന് ഉപ്പയാകുമ്പോ, ഉമ്മയാകുമ്പോ, വല്യപ്പയാകുമ്പോ, വല്യമ്മയാകുമ്പോ, അധികാരമുള്ളവനാകുമ്പോ, അതൊക്കെ കൂടിക്കൂടി വരും. ഒരു നാട്ടിലെ പൗരന്മാർ എന്ന് പറയുമ്പോ അതൊരമാനത്താണ്. ആ പൗരസമൂഹത്തിന്റെ ഉത്തരവാദപ്പെട്ട ആളുകൾ എന്ന് പറയുന്നത് അത് അവർക്കതിനേക്കാൾ അമാനത്തുണ്ട്. ഈ രാജ്യത്തിന്റെ ഭരണഘടന എന്ന് പറയുന്നത് അമാനത്ത്. ആ ഭരണഘടനയുടെ കാവലാളായി തീരുക എന്നത് എല്ലാവരും ആകണം, പക്ഷെ ഏറ്റവും ഉയർന്ന പൊസിഷനിൽ നിൽക്കുന്നവർക്ക് കൂടുതൽ ബാധ്യതകളുണ്ട്. ഈ അമാനത്ത് തകർന്നു പോകുമ്പോ എല്ലാം തകരും, ബന്ധങ്ങൾ തകരും, സമൂഹങ്ങൾ തകരും. ഏതൊന്നിനെയാണോ ഇവരെ കൂട്ടിയോജിപ്പിച്ചു നിർത്തിയത് അതെല്ലാം ഇല്ലാതാവും. ഇപ്പൊ നമ്മുടെ ഭരണഘടന അതിന്റെ ഒരു റിപ്പബ്ലിക് പ്രഖ്യാപനത്തിന്റെ 75-ാമത്തെ വർഷം പിന്നിടെ, അത് പിന്നിടുമ്പോ അത് ഉയർത്തിപ്പിടിച്ച ചില മൂല്യങ്ങളുണ്ട്. എങ്ങനെയാണ് ഈ റിപ്പബ്ലിക്? അതിൽ സ്വാതന്ത്ര്യമുണ്ട്, സമഭാവനയുണ്ട്, ജസ്റ്റിസ് നീതിയുണ്ട്, ഫ്രറ്റേണിറ്റി സാഹോദര്യമുണ്ട്. ഇപ്പൊ ഈ വിവിധങ്ങളായ വ്യത്യസ്ത കാഴ്ചപ്പാടുകളും നിലപാടുകളും പലതരത്തിൽ വൈവിധ്യങ്ങളുള്ള ജാതികളും ഉപജാതികളും ഭാഷകളും ഉപദേശീയതകളും എല്ലാം ഉൾക്കൊള്ളുന്ന അതിമനോഹരമായ നമ്മുടെ രാജ്യത്തെ ഒരു രാജ്യമായിട്ട്, ഒരു ജനതയായിട്ട് കോർത്തിണക്കിയ മൂല്യങ്ങൾ ഇന്ന് ആ മൂല്യങ്ങൾ തകർക്കപ്പെട്ടിരിക്കുകയാണ്. ജനുവരി 22 പ്രാണപ്രതിഷ്ഠ നടന്നപ്പോ യഥാർത്ഥത്തിൽ ഇന്ത്യയുടെ പ്രാണനെയാണ് ഊരിയെടുത്തത്, റിപ്പബ്ലിക്കിന്റെ ജീവനാണ് നഷ്ടപ്പെട്ടത്. അവിടെ സമഭാവനകൾ നഷ്ടപ്പെട്ടു, സാഹോദര്യം നഷ്ടപ്പെട്ടു, സ്വാതന്ത്ര്യം നഷ്ടപ്പെട്ടു. സ്വാതന്ത്ര്യത്തിന് കൃത്യമായ വ്യാഖ്യാനങ്ങളുണ്ട്, വിശ്വാസപരം, ആചാരപരം, ഇതെല്ലാം നഷ്ടപ്പെട്ടു എന്ന് പറഞ്ഞാൽ റിപ്പബ്ലിക്കിന്റെ ജീവനെടുത്തു. ജീവൻ നഷ്ടപ്പെട്ടു പോയ റിപ്പബ്ലിക്കായി മാറി. വീണ്ടും അത് മുന്നോട്ട് പോകണം, അധികാരത്തിലെത്താനുള്ള കുറുക്കുവഴികളായിട്ട് ആണിന്നതിന് ഉപയോഗപ്പെടുത്തപ്പെട്ടുകൊണ്ടിരിക്കുന്നത്. രാജ്യത്തെ ജനതയെ ഭിന്നിപ്പിക്കുക, വെറുപ്പുണ്ടാക്കുക, ഏറ്റവും വലിയ ന്യൂനപക്ഷം അതാണ് ഇവിടുത്തെ ഇസ്ലാമിക സമൂഹം. രാജ്യത്തിന്റെ സ്വാതന്ത്ര്യത്തിൽ വലിയ പങ്കുവഹിച്ചവർ, വലിയ ചരിത്ര പാരമ്പര്യമുള്ളവർ, രാഷ്ട്രത്തിന്റെ നിർമ്മാണത്തിൽ വലിയ പങ്കാളിത്തം വഹിച്ചവർ, അപ്പൊ അവരെ അരിക്കാക്കി
പാർശ്വവൽക്കരിച്ച് അവരോട് വെറുപ്പുണ്ടാക്കി അധികാരത്തിലെത്തുക. മറ്റൊരു വഴിയും അധികാരത്തിലെത്താറില്ലാത്തവർക്ക് നാടിന്റെ പ്രശ്നങ്ങളുണ്ട്, ദാരിദ്ര്യമുണ്ട്, പട്ടിണിയുണ്ട്, പ്രയാസങ്ങളുണ്ട്, കഷ്ടപ്പാടുകളുണ്ട്, തൊഴിലില്ലായ്മയുണ്ട്. ഇതൊന്നും ചർച്ചക്കെടുത്താൽ ഞങ്ങൾ എത്തുകയില്ല. അതുകൊണ്ട് വർഗീയത തന്നെ കത്തിക്കുക. കഴിഞ്ഞ ദിവസം ഗ്യാൻ വ്യാപി പള്ളിയിൽ സംഭവിച്ചതും തത്തുല്യമായ സ്നേഹമാണ്. അവരാഗ്രഹിക്കുന്നത് രാജ്യത്താകെ വികാരം കത്തിപ്പടരണമെന്നാണ്, ധ്രുവീകരണം ശക്തിപ്പെടുത്തണമെന്നാണ്. തെരഞ്ഞെടുപ്പ് പ്രചരണ പരിപാടികളാണ് ഈ നടന്നുകൊണ്ടിരിക്കുന്ന പരിപാടികൾ. ഇത് താൽക്കാലിക നേട്ടമുണ്ടാക്കുമെങ്കിലും നാടിനെ തകർക്കും, നാടിനെ ഇല്ലാതാക്കും, നാട് തന്നെ കുട്ടിച്ചോറായി തീരും, നാശം വിതപ്പിക്കും. കാരണം വൈവിധ്യങ്ങളെ കോർത്തിണക്കിയ ഒരു രാജ്യത്തെ ഓരോ വൈവിധ്യങ്ങളും അവരുടെ അവകാശങ്ങളും നിഷേധിക്കപ്പെടുകയും നീതി നിഷേധിക്കപ്പെടുകയും ചെയ്യുമ്പോൾ നാടൊന്നുമല്ലാതായിത്തീരും. യഥാർത്ഥത്തിൽ ഇന്ന് രാജ്യദ്രോഹികൾ രാജ്യത്തെ നയിച്ചുകൊണ്ടിരിക്കുന്നവരാണ്, അമാനത്തിനെ ലംഘിക്കുന്നവരാണ്. അവരിൽ അർപ്പിതമായിട്ടുള്ള അമാനത്ത്, അമാനത്തിന് ഇസ്ലാം വലിയ പ്രാധാന്യമാണ് നൽകിയത്. എല്ലാവരോടും അത് പാലിക്കണമെന്നുള്ളതാണ്. ഇസ്ലാം ഉയർത്തിപ്പിടിക്കുന്ന സ്വാതന്ത്ര്യത്തിൽ അതുണ്ട്, വിശ്വാസ സ്വാതന്ത്ര്യത്തിൽ അതുണ്ട്, സാമ്പത്തിക കാഴ്ചപ്പാടുകളിലുണ്ട്, അധികാരത്തിലും ഭരണത്തിലുമൊക്കെ അതുണ്ട്. അമാനത്തിനെ ഈമാനുമായി ചേർത്തു വെച്ചു, അമാനത്തും ഈമാനും തമ്മിൽ ബന്ധമുണ്ട്. അൽ മുഅ്മിൻ മൻ അമിന നാസ്, മുഅ്മിൻ എന്ന് പറഞ്ഞാൽ മറ്റുള്ള ജനങ്ങൾക്കൊക്കെയും വൃദ്ധനായിരിക്കണം അവർ. അല അംവാലിഹിം വ അംഫുസിഹിം വ അഗ്റാളിഹിം, അവരുടെ സമ്പത്തിൽ, അവരുടെ ജീവനിൽ, അവരുടെ അഭിമാനത്തിൽ, അവിടെയൊക്കെ ഇയാളിൽ നിന്ന് നിർഭയത്വം ലഭിക്കണം. അപ്പോഴാണ് അയാൾ മുഅ്മിനായി തീരുന്നത്. പീമാനിനായിട്ട് അതിനെ ബന്ധപ്പെടുത്തി നിർത്തിയിരിക്കുകയാണ്. പമാനത്ത് പാലിക്കുന്നവരായിത്തീരും. ആ കൾച്ചർ, അത് ഇസ്ലാം ഏതു സാഹചര്യത്തിലും ഉയർത്തിപ്പിടിക്കാൻ ആവശ്യപ്പെടുകയാണ്. രണ്ടാമത് പറഞ്ഞു, സത്യവാന്മാരായിരിക്കണം. ഞാനിത് പറയുന്നത് വർത്തമാനകാലത്ത് നമ്മുടെ കയ്യിലെ ശക്തമായ ആയുധമാണിത്. നാട്ടിലെ പൊതുബോധം ഇസ്ലാം വിരുദ്ധമാക്കാൻ വേണ്ടിയിട്ടുള്ള തീവ്ര ശ്രമങ്ങൾ നടക്കുമ്പോൾ മറുപടി പ്രഭാഷണങ്ങൾ കൊണ്ട് അതിനെ പ്രതിരോധിക്കാൻ കഴിയില്ല. ആവാം, പക്ഷെ അതിന്റെ മറുപടി ജീവിതമാണ്. ഗസയിൽ നിന്ന് നമ്മുടെ സഹോദരങ്ങൾ, സഹോദരികൾ, അതാണ് ലോകത്തിന്റെ മുന്നിൽ കാണിച്ചു കൊടുത്തത്. ഒടുവിലത്തെ സംഭവവികാസങ്ങൾ നിങ്ങൾക്കറിയാം. കഴിഞ്ഞ ചില കരാറുകളുടെ അടിസ്ഥാനത്തിൽ ബന്ദികളെ മോചിപ്പിച്ചേക്കുമ്പോൾ ഇവർ ബന്ദികളാക്കപ്പെട്ടവർ, ബന്ദികളാക്കിയവർ എന്ന് പറഞ്ഞാൽ ഇസ്രായേലിലെ പൗരന്മാർ, സ്ത്രീകൾ, കുട്ടികൾ, അതുപോലെ തന്നെ ചില ഉദ്യോഗസ്ഥന്മാർ, അവരിൽ ചിലരെ മോചിപ്പിച്ച് പറഞ്ഞേക്കുമ്പോൾ ഈ പോകുന്ന ആളുകൾ വല്ലാത്ത ഒരു യാത്രയെ പറഞ്ഞു. അത്രയും അടുത്ത ബന്ധങ്ങളാണ് ആ ഗുഹയിൽ വെച്ചവരുണ്ടാക്കുന്നത്. അവര് വരുമ്പോ ലോക മീഡിയ ഒക്കെ അത് പകർത്താൻ എന്തെല്ലാം ഭീകരമായ താണ്ഡവങ്ങളാണ് ഈ ഇസ്ലാം തീവ്രവാദികൾ ചെയ്തത് എന്ന് വിവരിക്കാൻ, അത് കേൾക്കാൻ സാഗൂത മീഡിയകൾ കാത്തുനിന്നു. ഇവര് പറഞ്ഞു, പക്ഷെ ആരും കൊടുത്തില്ല. കൊടുക്കാതിരിക്കാനുള്ള കാരണം എന്താ? ഇവരങ്ങേയറ്റം ഉദാത്തരാണ്, മാന്യന്മാരാണ്. ഞങ്ങളുടെ കാര്യത്തിൽ അത്രയേറെ കരുതലായിരുന്നു എന്നല്ല, അവര് ബന്ധുക്കളിലും നാട്ടിലുമൊക്കെ എത്തിയപ്പോ
അവരിൽ നിന്ന് കിട്ടിയ വിവരം, ആ ജനതയ്ക്ക് കിട്ടിയ വിവരം, ആ വിവരത്തിന്റെ അടിസ്ഥാനത്തിൽ അവർ പറയാൻ തുടങ്ങി, പ്രശ്നം ഹമാസ് അല്ല, പ്രശ്നം ഫലസ്തീൻ അല്ല, പ്രശ്നം നെയ്തന്യാഹുവാണ്, നിങ്ങളാണ് പ്രശ്നക്കാരൻ. അവരോട് നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്നത് ശരിയല്ല. പൊതുബോധത്തെ അങ്ങനെയാണ് മാറ്റുക. തിന്മയെ നന്മ കൊണ്ട് തിരിച്ചടിക്കുക. വല്ലാത്തൊരു കാര്യമാണ് ഉത്കൃഷ്ടമായ സ്വഭാവം. അല്ലാഹുവിന്റെ റസൂലിനെ സല്ലല്ലാഹു അലൈഹി വസല്ലം മാരണക്കാരൻ എന്ന് പറഞ്ഞു, ഭ്രാന്തനെന്ന് പ്രചരിപ്പിച്ചു, കുടുംബത്തിൽ ശൈഥില്യമുണ്ടാക്കുന്നവനെന്ന് പറഞ്ഞു, ഫസാദി എന്ന് പറഞ്ഞു, എല്ലാ ചീത്ത പേരുകളും അവർ വിളിച്ചു, പലതരം മർദ്ദനങ്ങൾ തൊടുത്തുവിട്ടു. അല്ലാഹു തആല പറഞ്ഞു, നൂൻ വൽ ഖലമി വമാ യസ്തുറൂൻ മാ അൻത ബിനിഅമതി റബ്ബിക ബിമജ്നൂൻ വഇന്ന ലക ലഅജ്റൻ ഗൈറ മംനൂൻ വഇന്നക ലഅലാ ഖുലുഖിൻ നദീ. അവരെന്തോ പറയട്ടെ, എന്തൊക്കെ പ്രചരിപ്പിക്കട്ടെ, പക്ഷേ അതിനെയൊക്കെ അതിജയിക്കാൻ, അതിനെയൊക്കെ നേരിടാൻ താങ്കളുടെ കയ്യിലുള്ള ഏറ്റവും ശക്തമായ ആയുധം വഇന്നക ലഅലാ ഖുലുഖിൻ അലീം, താങ്കൾ ഉത്കൃഷ്ടമായ സ്വഭാവചര്യകളുടെ ഉടമയാണ്. ഇത് നമ്മുടെ കയ്യിലെ വിഭവമായിരിക്കണം, നമ്മുടെ ചുറ്റുപാടുകളിലേക്ക് വെളിച്ചം വരുത്തുന്നതായിരിക്കണം. ബന്ധങ്ങളെ നമ്മൾ ശക്തിപ്പെടുത്തണം. അരകളായിട്ട് വേർതിരിഞ്ഞിരിക്കുകയല്ല, ജനങ്ങളിലേക്ക് സമൂഹത്തിലേക്ക് നമ്മൾ കടന്നു ചെല്ലണം. അയൽവക്ക ബന്ധങ്ങൾ ഇസ്ലാമിന്റെ ഉത്കൃഷ്ടമായ മൂല്യങ്ങൾ ഉൾക്കൊണ്ടുകൊണ്ട്, സ്വഭാവം എന്ന് പറയുന്നത് വല്ലാത്ത ഒരു സംഭവമാണല്ലോ, അത് ആളുകളെ മാറ്റിമറിക്കുന്നതാണ്. മുമ്പ് നമുക്കറിയാം, താലിബാന്റെ തടവിൽപ്പെട്ട യുവൻ റെള്ളിയെ പറ്റി ബ്രിട്ടീഷ് പത്രപ്രവർത്തക, അവർ തന്നെ അവരുടെ അനുഭവങ്ങൾ പറയുന്നത് നിങ്ങൾ ഓർക്കുന്നുണ്ടാകും. ഞാൻ അവർ പിടിക്കപ്പെട്ടപ്പോ ഇവരോട് അങ്ങേയറ്റം മോശക്കാരിയായിട്ടാണ് പെരുമാറിയത്. ഏതായാലും അവർ കൊല്ലും, അവരുടെ താടിയും കോലൊക്കെ കണ്ടാൽ ഭീകരന്മാർ, വളരെ അമാന്യമായിട്ട് ഞാൻ പെരുമാറി, അവരെന്നോട് മാന്യമായി തന്നെ പെരുമാറിക്കൊണ്ടിരുന്നു. ഞാൻ അവർ കൊണ്ടുവന്ന ഭക്ഷണം നിരസിച്ചു, പല ദിക്കുകളിൽ പോയി എനിക്ക് ഈ ഭക്ഷണം ഇഷ്ടപ്പെടാത്തത് കൊണ്ടാണെന്ന് കരുതി പലതും അവർ കൊണ്ടുവന്നു തോന്നി. ഒടുവിൽ ഞാൻ അവരുമായി ഇണങ്ങി, നല്ല സംഭാഷണങ്ങളായി, എന്റെ ഒരു കാര്യത്തിലും അവരിടപെട്ടില്ല. ഒടുവിലെത്ത ഒരു ദിവസം എന്നോടവർ പറഞ്ഞു, ഞങ്ങളുടെ ചീഫ് കമാൻഡർ വരും, അതോടുകൂടി നിങ്ങളുടെ കാര്യത്തിൽ തീരുമാനമെടുക്കും. അവർ പറയുന്നത് ഇവര് നല്ല വാക്ക് പറഞ്ഞു കൊല്ലാൻ പോവുകയാണ് എന്നാണ്. കാരണം ഞാൻ അത്രയും അവരെ ദ്രോഹിച്ചിട്ടുണ്ട്, അവർക്കെതിരിൽ എഴുതിയിട്ടുണ്ട്, അവർക്കെതിരിൽ സംസാരിച്ചിട്ടുണ്ട്. അങ്ങനെ ഒരു മധ്യവയസ്കനായ ആൾ എന്നിൽ നിന്ന് മീറ്ററുകൾ വിട്ടു നിന്നിട്ട് ഒറ്റ വാചകം, ഇസ്ലാം ഈസ് ബ്യൂട്ടിഫുൾ, നിങ്ങളെ ഞങ്ങൾ വെറുതെ വിട്ടിരിക്കുന്നു. അതാണ് ഇവാൻ റെഡ്ലിയെ മാറ്റിയത്, അവരെ ഇസ്ലാമിന്റെ പാതയിലേക്ക് കൊണ്ടുവന്നത്. ചരിത്രം ഒരുപാടാണ്. ഇന്ന് വർത്തമാനകാലത്ത് നിങ്ങൾ വായിക്കുന്നുണ്ടാകും, നമ്മൾ അറിയേണ്ട കാര്യമാണ്, ഗസയിൽ മാത്രമല്ല യുദ്ധം നടക്കുന്നത്, യൂറോപ്പിലും അമേരിക്കയിലും ഒക്കെ യുദ്ധങ്ങൾ നടക്കുകയാണ്. കാരണം ഈ യുദ്ധത്തിന്റെ അനുരണനങ്ങൾ, ആളുകൾ ഇസ്ലാമിനെ പറ്റി പഠിക്കുകയാണ്, മനസ്സിലാക്കുകയാണ്. ഇതൊരു ഞങ്ങൾ മനസ്സിലാക്കിയിട്ടില്ലാത്ത ഒരു കാര്യമാണ്. സ്വഭാവമഹിമ, പ്രിയമുള്ളവരെ, അത് നമ്മളെ മരണാനന്തര ജീവിതത്തിൽ സ്വർഗത്തിലെ ഉന്നത പദവിയിലെത്തി. ഇന്നെല്ലാം
ഒരടിമ തന്റെ ഉത്കൃഷ്ടമായ സ്വഭാവം കാരണമായിട്ട് നാളെ പരലോകത്ത് ഉന്നതങ്ങളിലെത്തും. അയാൾ ആരാധനാ കർമ്മങ്ങളിൽ ഒരൽപ്പം പിന്നിലാണെങ്കിൽ അപ്പറഞ്ഞതിനർത്ഥം നിർബന്ധമായ കാര്യങ്ങൾ ചെയ്യുന്നില്ല എന്നല്ല. സുന്നത്തുകളും നിർബന്ധമൊക്കെ ഉണ്ട്, പക്ഷെ വല്ലാത്ത ഒരു ആബിദൊന്നുമല്ല. പക്ഷെ ജനങ്ങൾക്കിടയിൽ അയാളുടെ പുഞ്ചിരി, അയാളുടെ സംസാരം, അയാളുടെ ബന്ധങ്ങൾ, അയാളുടെ കൂട്ടുകെട്ട്, അത് ഊഷ്മളമാണ്, ഇസ്ലാമിന്റെ പ്രവചനത്തുന്നതാണ്. അതയാളെ സ്വർഗത്തിന് ഉന്നതങ്ങളിലെത്തും. ഒരടിമയാളുടെ ചീത്ത സ്വഭാവങ്ങൾ കാരണമായിട്ടോ നാളെ നരകത്തിന്റെ അടിത്തട്ടിലെത്തും. സ്വഭാവം എന്ന് പറഞ്ഞാൽ എന്താ? അത് ഞാൻ അവകാശപ്പെടുന്നതല്ല, മറിച്ച് നിങ്ങൾക്ക് എന്നെ എങ്ങനെ അനുഭവിക്കാൻ കഴിയുന്നു എന്നതാണ്. എന്റെ പ്രിയപ്പെട്ട ഭാര്യക്ക്, എന്റെ പ്രിയപ്പെട്ട മക്കൾക്ക്, എന്റെ പ്രിയപ്പെട്ട മരുമക്കൾക്ക്, എന്റെ അയൽക്കാരനും എന്റെ കൂട്ടുകാരനും ഞാനുമായി ബന്ധപ്പെടുന്നവർക്ക്, എന്റെ ആത്മമിത്രങ്ങൾക്ക്, എന്റെ ആദർശ ശത്രുക്കൾക്ക് എന്നെ എങ്ങനെ അനുഭവിക്കാൻ കഴിയുന്നു? എന്റെ വ്യത്യസ്തമായ വൈകാരിക തലങ്ങളിൽ എനിക്ക് സന്തോഷമുണ്ടാകുമ്പോ, എനിക്ക് ദുഃഖമുണ്ടാകുമ്പോ, എനിക്ക് വെറുപ്പ് തോന്നുമ്പോ, എനിക്ക് കോപം വരുമ്പോ ഞാൻ എങ്ങനെയാണ്? അതിന്റെ ആകത്തുകയാണ് സ്വഭാവം. ഇവിടെ ഒക്കെ പേപ്പറുണ്ട്. ഇയാൾക്ക് വെറുപ്പ് വന്നിട്ടുണ്ടെങ്കിൽ പിന്നെ മൂർഖമ്പാമ്പിന്റെ മാതിരിയാണ്, ഇങ്ങനെ പറയുന്നുണ്ട്. പക തീരൂല, ചിരിച്ചാലും തീരൂല, കരഞ്ഞാലും തീരൂല, വിടൂല ഇയാളെ, മുറുകെ പിടിക്കോ. എടാ, അത് വലിയൊരു കാര്യമായിട്ട് പറയുന്നു. സ്വഭാവം എന്ന് പറയുന്നത് നമ്മളല്ല അതിനെ തീരുമാനമെടുക്കാം, മറ്റുള്ളവരാണ്. ഞാൻ വളരെ ഉഷാറാണ്. പിന്നെ എന്റെ ഭാര്യ അന്ന് സെലക്ട് ചെയ്തപ്പോ ശരിയായിട്ടില്ല, ഓള് പോരാ, ഓളെ കുറച്ച് സ്വഭാവം മോശമാണ്. പിന്നെ കുട്ടികളോ ഓക്കുണ്ടായതല്ലേ, എന്റെ കഥ പറയണ്ട. പിന്നെ നാട്ടുകാരോ, ആ നാട്ടിൽ താമസിക്കാൻ തന്നെ പറ്റി. ഇങ്ങനെ നോക്കിയാൽ എല്ലാവരും മോശമാണ്. ആരാണ് ഉഷാറായിട്ടുള്ളത്? ഞാനാണ്. ആരാണ് പറഞ്ഞത്? ഞാൻ തന്നെ. വേറൊരാള് പറയണില്ലെങ്കിൽ പിന്നെ ഞാൻ പറയില്ലാതെ നിർവാഹമില്ലല്ലോ. ഒരു സത്യമല്ലേ ഇത്? ഇതല്ല സ്വഭാവം. ഉത്കൃഷ്ടമായ സ്വഭാവചര്യകൾ അല്ലാഹുവിന്റെ റസൂൽ അതിന്റെ മാതൃകയായിരുന്നു. നമുക്ക് സമൂഹത്തിലേക്ക് പ്രസരിപ്പിക്കാനുള്ളത് അതാണ്. വെല്ലുവിളികളെ നേരിടാൻ ഇസ്ലാമിന്റെ മാനവികതയുടെ മഹിതമായ മൂല്യങ്ങൾ. ഒടുവിൽ റസൂല് പറഞ്ഞ കാര്യം, വൈഫത്തും അന്തസാർന്ന ജീവിതം. ഇപ്പോ നല്ല വിഭവങ്ങൾ ഉണ്ടാകുക എന്നുള്ളതല്ല, ഹലാലിൽ കെട്ടിപ്പടുക്കപ്പെട്ടതായിരിക്കണം, നല്ല സമ്പാദ്യമായിരിക്കണം, മറ്റുള്ളവരുടെ അവകാശങ്ങൾ ഹനിക്കപ്പെട്ടതാകരുത്, അതിൽ നിന്ന് കൊടുക്കേണ്ട ഹക്കടപാടുകൾ തീർത്തതായിരിക്കണം, ആർത്തി പിടിച്ച് വാരി വലിച്ചതാവരുത്, സൂക്ഷ്മതയോടുകൂടി കൈകാര്യം ചെയ്തതായിരിക്കണം. ഇത് നാലുമുണ്ടെങ്കിൽ നിങ്ങൾക്ക് ലോകത്തെല്ലാം എന്നാണ് അല്ലാഹുവിന്റെ റസൂൽ പറയുന്നത്. നിങ്ങൾക്ക് പേടിക്കാല്ല പിന്നെ. ഇത് നാലുമുണ്ടെങ്കിൽ നിങ്ങൾക്ക് ലോകത്ത് അഭിമുഖീകരിക്കാം. പുതിയ കാലത്തും പുതിയ സാഹചര്യത്തിലും ഇസ്ലാമിക മൂല്യങ്ങളുടെ മാതൃകകളാവുക നമ്മൾ, മാനവിക മൂല്യങ്ങളുടെ മാതൃകകളാവുക നമ്മൾ. നമ്മളുമായി ബന്ധപ്പെടുന്നവർ അവരിൽ ഇസ്ലാമിന്റെ മഹീതമായ പാഠങ്ങൾ നൽകുക. ഫാസിസത്തിന്റെ ഈ കാലമൊക്കെ അതൊക്കെ പോകും, അതിന് നിലനിൽക്കാൻ അർഹതയില്ല, അതിന്റെ കയ്യിൽ ഒന്നുമില്ല. അതാണ് വസ്തു. ഇത്രയും വലിയ 120 കോടിയോളം വരുന്ന ഒരു ജനവിഭാഗത്തെ അവരൊരുമിച്ച് നിർത്താൻ, അവരുടെ പ്രശ്നങ്ങൾക്ക് പരിഹാരം കാണാൻ
അവരുടെ ജീവിതം സമാധാനപരമാക്കി തീർക്കാൻ, അവർക്ക് ശരിയായ ലൈൻ കാണിക്കാൻ ഫാസിസത്തിന്റെ ചാക്കിൽ വെറുപ്പല്ലാത്ത മറ്റൊന്നുമില്ല, വർഗീയതയല്ലാത്ത മറ്റൊന്നുമില്ല, വംശീയതയല്ലാത്ത മറ്റൊന്നുമില്ല. ഇത് അധികം തുടരാൻ പോകുന്ന ഒന്നല്ല, നിലനിൽക്കാൻ അർഹതയില്ലാത്ത, നിലനിൽക്കുക സാധ്യമല്ല. അതിനാൽ ഒരുപക്ഷേ ഒരു കൊടുങ്കാറ്റ് പോലെ പല നാശങ്ങളും അത് വിതച്ചു എന്ന് വരും, പല പ്രശ്നങ്ങളും അതുണ്ടാക്കി എന്ന് വരും, പലതിനെയും കടപുഴക്കി എറിഞ്ഞു എന്ന് വരും. പക്ഷേ കൊടുങ്കാറ്റ് അവസാനിക്കുമ്പോ രാജ്യത്തെ ജനത തികഞ്ഞ നിരാശയിലായിരിക്കും. അവർക്ക് ദിശാബോധം നൽകാൻ എന്ന് പറഞ്ഞാൽ ഫാസിസ്റ്റാനന്തര ഇന്ത്യ പുതിയ ചില ദിനത്തോടും. ഞാൻ പറഞ്ഞു വരുന്നത് ഇത് അല്ലാഹുവിന്റെ നടപടിക്രമമാണ്. സത്യനിഷേധികളുടെ കൂത്താട്ടം അങ്ങനെയാണ് അത് പ്രയോഗിച്ചത്. തക്കല്ലുബുല്ലദീന കഫറൂ ഫിൽ ബിലാദ്, അതൊന്നും കണ്ടിട്ട് ബേജാറാകേണ്ട കാര്യമില്ല. നിങ്ങൾ എന്തിനു വേണ്ടിയാണോ നിലകൊള്ളുന്നത് അവിടെ തന്നെ നിലകൊള്ളുക. നിങ്ങൾ ധീരരായിരിക്കുക. കൊടുങ്കാറ്റിൽ പതറാത്ത ഈമാൻ, കടമുഴകാത്ത ഈമാൻ, ഹസ്ബുനല്ലാ വനിഅമൽ വക്കീൽ. ഇപ്പോ ഫലസ്തീനിൽ നമ്മുടെ സഹോദരന്മാരിൽ നിന്നോ സഹോദരികളിൽ നിന്നോ വർത്തമാനകാല ലോക പഠിച്ചതാണ് എന്നല്ല. ഇനി ലോകാത്ഭുതങ്ങളെ പറ്റി സംസാരിക്കുമ്പോ ഹമാസിനെ പറ്റി സംസാരിക്കേണ്ടി വരും, ഗസയെ പറ്റി സംസാരിക്കേണ്ടി വരും. അവരുടെ വക്താവ് പറഞ്ഞു, ഇനി ലോകത്തൊരു സൈനിക അഖാദമിക്കും ഞങ്ങളെപ്പറ്റി പഠിക്കാതെ മുന്നോട്ട് പോകാൻ കഴിയില്ല. അത്രയും ഞങ്ങൾ ഈ കാലയളവിൽ ചെയ്തു തീർത്തിട്ടുണ്ട്. അല്ലാ എന്നതിനെ മുറുകെ പിടിച്ചുകൊണ്ട് വെറുപ്പിലും വിദ്വേഷത്തിലും മൂല്യങ്ങളെ കൈവിടാതിരിക്കുക, വലിയ ഒരു പാഠമാണ് അവർ നൽകിയത്. സംഘർഷാവസ്ഥയിലും മൂല്യങ്ങളെ കൈവിടാതിരിക്കുക. ഞങ്ങളെ പിഞ്ചു കുഞ്ഞുങ്ങളെ ഇഞ്ചിഞ്ചായി കൊന്നൊടുക്കുമ്പോഴും നിങ്ങളിലെ ബന്ദികളെ ഞങ്ങളുടെ അതിഥികളായിട്ട് സ്വീകരിക്കും. ഞങ്ങൾ ആതിഥേയരായിരിക്കും. ലോകത്തിന് പകർന്നുകൊടുത്ത മഹത്തായ പാഠങ്ങളാണ് വർത്തമാനകാലത്ത് നമുക്കതേറെ പ്രസക്തമാണ്. ഈ മൂല്യങ്ങളെ കയ്യിലേന്തി നാം ജീവിതത്തെ മുന്നോട്ട് നയിക്കുക, അല്ലാഹുവിന്റെ പ്രീതി കരസ്ഥമാക്കുക, ജന്നാത്തുൽ ഫിർദൗസ് ലക്ഷ്യം വെക്കുക, അല്ലാഹുവിന്റെ സന്മാർഗത്തെ ജനതതിക്കു മനസ്സിലാക്കാൻ അവസരങ്ങൾ ഒരുക്കുക. റബ്ബ് അനുഗ്രഹിക്കുമാറാവട്ടെ. കുത്തുബ പ്രഭാഷണം IT മീഡിയ വാട്സ്ആപ്പ് ഗ്രൂപ്പ്. For more details, please contact 8547539820.